പാലക്കാട് ചെർപ്പുളശ്ശേരി റോഡിലുള്ള മാങ്ങോട് എന്ന സ്ഥലത്ത് നിന്നും വെള്ളിനേഴിയിലേക്കുള്ള റോഡിൽ കൂടി ഏകദേശം 2 കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്ക് ഈ കാണുന്ന കവാടത്തിനടുത്തെത്താം. റോഡിൻ്റെ ഇടതുവശത്തായി കാണുന്ന ഈ കവാടത്തിൽ കൂടി വേണം നമുക്ക് വെള്ളിനേഴി കലാഗ്രാമത്തിൻ്റെ ആസ്ഥാന മന്ദിരത്തിലേക്ക് എത്തിച്ചേരുവാൻ. ഹായ് ഫ്രണ്ട്സ്, വില്ലേജ് സ്റ്റോറീസിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ വെള്ളിനേഴി എന്ന സ്ഥലത്തുള്ള കലാഗ്രാമത്തിലെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കലകളുടെയും കലാകാരന്മാരുടെയും ഗ്രാമമാണ് പാലക്കാട് ജില്ലയിലെ വെള്ളിനേഴി. സാംസ്കാരിക പാരമ്പര്യം പരിഗണിച്ച് സംസ്ഥാനത്ത് കേരള സാംസ്കാരിക വകുപ്പ് തിരഞ്ഞെടുത്ത 20 പൈതൃക ഗ്രാമങ്ങൾ ഒന്നാണ് വെള്ളിനേഴി. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം താലൂക്കിലെ വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തിൽ വരുന്ന 8 ദേശങ്ങളെ വെള്ളിനേഴി കലാഗ്രാമം എന്ന് 2017 കേരള സർക്കാർ നാമകരണം ചെയ്യുകയുണ്ടായി. കേരളത്തിലെ കലകളുടെ സംരക്ഷണത്തിനും കലാകാരന്മാരുടെ ഏകോപനത്തിനുമൊക്കെയാണ് സർക്കാർ ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത് നടപ്പിലാക്കിയത്. ഇതിനോടനുബന്ധിച്ചുള്ള സാംസ്കാരിക സമുച്ചയം 2019 മാർച്ച് 5 കലാകേരളത്തിന് സമർപ്പിച്ചു. കേരളീയ വാസ്തുവിദ്യയിൽ നിർമ്മിച്ച ഈ സാംസ്കാരിക സമുച്ചയം കേരള ടൂറിസം വകുപ്പ് അനുവദിച്ച 2 കോടി രൂപ ഉപയോഗിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. പാലക്കാട് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ മേൽനോട്ടത്തിലാണ് ഈ കെട്ടിടം നിർമ്മിച്ചത്. തിരുവനന്തപുരത്തെ ഹാബിറ്റാറ്റ് ടെക്നോളജി ഗ്രൂപ്പാണ് ഇതിൻ്റെ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. ആൽമരങ്ങൾ തണൽ വിരിച്ച മുറ്റമുള്ള ഈ കെട്ടിടം വളരെ മനോഹരമാണ്. കെട്ടിടത്തിൻ്റെ മുൻഭാഗത്തായി കാണുന്നതാണ് വെള്ളിനേഴി സ്കൂളിൻ്റെ പ്ലേ ഗ്രൗണ്ട്. ചുറ്റിനും ആൽമരങ്ങൾ തണൽ വിരിച്ച ഈ പ്ലേ ഗ്രൗണ്ടും വളരെ മനോഹരമായ ഒന്നാണ്. മുറ്റത്തൊക്കെ നല്ല തണലുണ്ട്. വളർന്നു വരുന്ന ഒരു അത്തിമരവും ഇതിൻ്റെ മുമ്പിലായി കാണാം. ഈ ആൽമരങ്ങളുടെ കാഴ്ച ഈ പ്രദേശത്തിന് കൂടുതൽ മനോഹാരിത നൽകുന്നു. ഏത് വേനൽക്കാലത്തും ഈ തണലിരുന്ന് നമുക്ക് ഇവിടുത്തെ ഭംഗി ആസ്വദിക്കാം. പൂമുഖം വഴി നമ്മൾ പ്രവേശിക്കുന്നത് ചെറിയ ഒരു ഹാളിലേക്കാണ്. ഹാളിലൊക്കെ ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ പാലക്കാട് ജില്ലാ കമ്മിറ്റിയിലെ വിവിധ ഫോട്ടോഗ്രാഫർമാർ പകർത്തിയിട്ടുള്ള കേരളീയ കലകളുടെ മനോഹരമായ ഫോട്ടോകൾ കാണാം. ആദ്യം ഈ കെട്ടിടത്തിൻ്റെ ഉൾഭാഗം ഒന്ന് കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് ഓരോ ഫോട്ടോകളിലെയും കലാരൂപത്തിലേക്ക് പ്രത്യേകമായി പോകാം. ഹാളിൻ്റെ ഒരു ചുമരിൽ ഒരു ഹൗസ് ബോട്ട്, പൂക്കളം, ഒരാനയുടെ ചിത്രം എല്ലാം വളരെ മനോഹരമായി വരച്ചു വെച്ചിട്ടുണ്ട്. വരച്ച കലാകാരൻ്റെ പേരൊന്നും അതിൽ കാണുന്നില്ല. ഓരോ ഫോട്ടോകളും അതൊക്കെ എന്താണ് എന്നുള്ളത് ഇതിന് ശേഷം വിശദമായി പറയാം. വളരെ വൃത്തിയായി പരിപാലിച്ചു പോരുന്ന ഒരു കെട്ടിടമാണ് ഇത്. ഉൾഭാഗമൊക്കെ വളരെ വൃത്തിയുള്ളതാണ്. ആദ്യം കാണുന്ന ഹാളിൽ നിന്നും പുറത്തിറങ്ങിയാൽ ഒരു ഇടനാഴിയാണ്. ഈ ഇടനാഴി വഴി നമ്മൾ എത്തുന്നത് വളരെ വലിയ ഒരു ഹാളിലേക്കാണ്. സാംസ്കാരിക പരിപാടികളൊക്കെ നടത്താൻ പറ്റിയ സൗകര്യപ്രദമായ മനോഹരമായ ഒരു ഹാളാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഹാളിൻ്റെ ചുമരുകളിലും ഫോട്ടോകൾ
കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഓരോ ഫോട്ടോകളും എന്താണെന്നും അതെടുത്ത ആളുടെ പേരും എല്ലാം അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടിയാട്ടത്തിൻ്റെ ഒരു ഫോട്ടോയാണ് ആദ്യമായി കാണുന്നത്. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ പാലക്കാട് ഡിസ്ട്രിക്റ്റ് കമ്മിറ്റിയിലെ സുകുമാരൻ എന്ന ആളാണ് ഈ ഫോട്ടോ എടുത്തായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ഫ്യൂഷൻ നങ്ങ്യാർകൂത്തിൻ്റെ ചിത്രമാണ്. CB ചേർപ്പുളശ്ശേരി എന്ന ഫോട്ടോഗ്രാഫർ എടുത്ത ഫോട്ടോയാണ്. ഫോട്ടോകളൊക്കെ വളരെ മനോഹരമാണ്. കണ്ണിയാർ കളിയുടെ ഒരു ഫോട്ടോ ദ്വാരകാനാഥൻ എന്നയാൾ എടുത്തിട്ടുള്ളതാണ്. കഥകളിലെ ഒരു നരസിംഹത്തിൻ്റെ വേഷമാണിത്. ബാലു ഫോട്ടോസ് മണ്ണാർക്കാട് ആണ് ഇതെടുത്തിരിക്കുന്നത്. കളമ്പാട്ടിൻ്റെ ഒരു ചിത്രം. വിവിധ വർണ്ണങ്ങൾ ഉപയോഗിച്ച് കലാകാരനെ തയ്യാറാക്കുന്ന കളം ആണ് ഈ കാണുന്നത്. മാധവൻ കൂനത്തറ എന്നയാളെടുത്ത ഫോട്ടോയാണിത്. ചുവരിൽ വളരെ മനോഹരമായി ഒരു പാലക്കാടൻ കലയായ പൂതം തറയുടെയൊക്കെ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. വള്ളുവനാടൻ പൂരങ്ങളോടനുബന്ധിച്ച് നടക്കുന്ന പൂതം തറ എന്നിവയുടെ രൂപങ്ങളാണ് ഈ കാണുന്നതൊക്കെ. കൂടാതെ പുലിക്കളിയുടെ ചിത്രങ്ങളും ഇവിടെ കാണാം. ഇവിടെയും ഇത് വരച്ച കലാകാരൻ്റെ പേര് രേഖപ്പെടുത്തിയിട്ടില്ല. കൂടാതെ വള്ളംകളിയുടെ ഒരു ചിത്രവും ചുവരിലായി കാണാം. കഥകളിയുടെ അണിയറയിൽ ചുട്ടികുത്തുന്നതിൻ്റെ ഒരു ചിത്രമാണ്. മണി മുദ്ര ഫോട്ടോസ് എന്ന ആളാണ് ഇതെടുത്തിരിക്കുന്നത്. കഥകളിയിലെ കല്യാണ സൗകര്യം കഥകളിലെ ഒരു രംഗമാണ് ഇത്. കൃഷ്ണനാട്ടം. വിജയകുമാരൻ എന്നാൾ എടുത്തിട്ടുള്ള ഫോട്ടോ. കഥകളിയുടെ ഒരു സ്റ്റേജിൽ നടക്കുന്ന കഥകളിയുടെ ചിത്രം. ബാബു എന്നയാളാണ് എടുത്തിരിക്കുന്നത്. വള്ളുവനാടൻ പൂരങ്ങളോടനുബന്ധിച്ച് നടക്കുന്ന തോൽപ്പാവക്കൂത്തിൻ്റെ ദൃശ്യങ്ങൾ വളരെ മനോഹരമായി ഒപ്പിയെടുത്തിട്ടുള്ള ഒരു ഫോട്ടോയാണിത്. സുകുമാരൻ വർണ്ണം എന്നയാളുടേതാണ് ഈ ഫോട്ടോ. അതുപോലെ തന്നെ തോൽപ്പാവക്കൂത്തിൻ്റെ മറ്റൊരു ദൃശ്യമാണിത്. മനോജ് ചൈതന്യ എന്നയാളുടെ ഫോട്ടോയാണ്. കൂടാതെ നിഴലിൽ കാണുന്ന കഥകളി രൂപങ്ങളുടെ ഒരു ചിത്രം. സുനിൽ എന്നയാളുടെയാണ് ഈ ഫോട്ടോ. നന്ദുണിപ്പാട്ടിൻ്റെ ഒരു ഫോട്ടോയാണ് ഈ കാണുന്നത്. മാധവൻ കൂനത്തറ എന്നയാളെടുത്തിട്ടുള്ള ഫോട്ടോയാണ്. നങ്ങ്യാർകൂത്തിൻ്റെ മറ്റൊരു ചിത്രം. സാഗ മുരളി എന്നയാളാണ് ഇതെടുത്തിട്ടുള്ളത്. അദ്ദേഹം തന്നെ എടുത്തിട്ടുള്ള കഥകളിയിൽ ഒരു സ്ത്രീ വേഷമാണ് ഈ കാണുന്നത്. ഓട്ടംതുള്ളലിൻ്റെ ഒരു രൂപം വളരെ മനോഹരമായി ക്യാമറയിൽ പകർത്തിയിരിക്കുകയാണ്. നളചരിതം കഥകളിയിലെ ഒരു രംഗം. ജയറാം എന്നയാളെടുത്തിട്ടുള്ള ഫോട്ടോയാണ്. ഭരതനാട്യം. സുഖു വർണ്ണം ഒറ്റപ്പാട്. കൂടാതെ ഒട്ടനവധി സിനിമകളിൽ നമ്മൾ കണ്ടു പരിചയപ്പെട്ടുള്ള പരിക്കാശ്ശേരി മനയുടെ ഒരു ഫോട്ടോയാണിത്. കട്ടിൽമാടം. ജൈന സംസ്കാരത്തിൻ്റെ ഒരു ബാക്കി പത്രമായ കട്ടിൽമാടത്തിൻ്റെ ഒരു ഫോട്ടോയാണിത്. ഗിരീഷ് എന്നയാളാണ് എടുത്തിട്ടുള്ളത്. ഭംഗിയായ രീതിയിൽ കേരളത്തിൻ്റെ കലാരൂപങ്ങളെ ചിത്രസഹിതം ഇവിടെ പ്രദർശിപ്പിക്കുകയും അത് കണ്ട് ആസ്വദിക്കാൻ വളരെ ഉപകാരപ്പെടുന്നു. കലാ പാരമ്പര്യവും
കേരളത്തിൻ്റെ തനിമയെ ഉൾക്കൊള്ളുന്ന കലാഗ്രാമത്തിൽ വാരാന്ത്യങ്ങളിലെങ്കിലും എന്തെങ്കിലും ഒരു കഥകളി ആസ്വാദനം അത്തരത്തിലുള്ള സംഗീത സാഹിത്യ പരിപാടികൾ വെച്ച് വാരാന്ത്യങ്ങൾ വിദേശികളെ പോലും ഇവിടത്തേക്ക് ആകർഷിച്ച് ഇത് ടൂറിസം കേന്ദ്രം കൂടി ആക്കി അവർക്ക് താമസിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയാൽ വളരെ ഉപകാരപ്രദമാകുന്ന ഒരു കലാഗ്രാമമാണ് വെള്ളിനേഴിയിൽ നിലകൊള്ളുന്നത്. കെട്ടിടത്തിന് പുറത്തുള്ള ചുമരിൽ വരച്ചിട്ടുള്ള ചില രേഖാചിത്രങ്ങളാണ് ഈ കാണുന്നത്. കളറൊക്കെ കൊടുത്ത് ചിത്രങ്ങൾ കൂടുതൽ മനോഹരമാക്കിയിട്ടുണ്ട്. ഈ ചിത്രങ്ങളൊക്കെ വരച്ച കലാകാരൻ ആരെന്നറിയാൻ കഴിഞ്ഞില്ല. എന്തായാലും അദ്ദേഹം വളരെ കഴിവുള്ള ഒരു കലാകാരനാണ് നമുക്ക് ഈ ചിത്രങ്ങൾ കാണുമ്പോൾ ബോധ്യമാവും. വളരെ മനോഹരമായ രീതിയിലാണ് ഇതെല്ലാം വരച്ചിട്ടുള്ളത്. വെള്ളിനേഴി കലാഗ്രാമം ആസ്ഥാന മന്ദിരത്തിൻ്റെ പരിസരങ്ങളിലും അതിൻ്റെ ഉള്ളിലുമുള്ള കാഴ്ചകൾ ഇത്രയൊക്കെയാണ്. ഇതിൻ്റെ പരിസരത്തുള്ള പ്രദേശങ്ങളിലും വളരെ മനോഹരമാണ്. പ്രശസ്ത കവി ബഹുമാനപ്പെട്ട ഒളപ്പമണ്ണയുടെ ഇല്ലം ഈ ഗ്രാമത്തിൽ തന്നെയാണ്. അവിടേക്ക് കടക്കുവാൻ പെർമിഷനൊക്കെ വേണം എന്ന കാരണത്താൽ അവിടേക്ക് പോകാൻ കഴിഞ്ഞില്ല. കൂടാതെ കഥകളിക്കോപ്പുകൾ നിർമ്മിക്കുന്ന ഒരു സ്ഥാപനവും വെള്ളിനേഴിയിലുണ്ട്. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യുക. താങ്ക് യു.